ഹേ വാട്ട്സ്അപ്പ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെറിയൊരു ഗീവ് അവേ പോലെ നടക്കും. ഗീവ് അവേ ഒന്നുമല്ല, കുറച്ച് സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് തരുവാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരുന്ന സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊന്നും ഞാൻ ക്രിയേറ്റ് ചെയ്തതല്ല. പല വെബ്സൈറ്റ്സിൽ നിന്നും അതേപോലെ തന്നെ പല യൂട്യൂബ് വീഡിയോസിലെ ആൾക്കാരുടെ നിന്നും ഞാൻ ഡൗൺലോഡ് ചെയ്ത കുറച്ച് സൗണ്ട് എഫക്ട്സും വീഡിയോസുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൗണ്ട് എഫക്ട്സ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങളുടെ അടുത്ത പ്രോജക്റ്റിലോ അടുത്ത വീഡിയോസിലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നോൺ കോപ്പിറൈറ്റഡ് ആണ്, ഒരു കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിലും അതേപോലുള്ള കണ്ടൻറ്റിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് തരുന്നത് നിങ്ങൾക്ക് കുറച്ച് നാച്ചുറൽ ആംബിയൻ സൗണ്ടാണ്, കുറച്ച് കിളികളുടെ ശബ്ദമുള്ളതും അതേപോലെ തന്നെ വാട്ടർഫോൾസിൻ്റെ അതേപോലെ തന്നെ കുറച്ച് നാച്ചുറൽ ആംബിയൻ സൗണ്ട്സൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയിട്ട് ഗീവ് അവേ തരാൻ പോകുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ സ്പീഡ് റാമ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ കുറച്ച് വൂഷ് സൗണ്ട് എഫക്ട്സ്, സ്പീഡ് റാമ്പിങ്, സൂം ഇൻ ട്രാൻസിഷൻ, സൂം ഔട്ട് ട്രാൻസിഷൻ, അതേപോലെ ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സൗണ്ട് എഫക്റ്റാണ് വൂഷ് സൗണ്ട് എഫക്ട്സ്. അപ്പോൾ അതേപോലെ കുറച്ച് വൂഷ് സൗണ്ട് എഫക്ട്സ് 10 എണ്ണം ഇതിലുണ്ട്. ഞാൻ ലാസ്റ്റ് പ്ലേ ചെയ്ത് നിങ്ങളെ കാണിക്കാം. സോ ആ 10 സൗണ്ട് എഫക്ട്സും ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നേരെ എന്നൊരു സൈറ്റിൽ നിന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്യാം. ഒരു സിപ്പ് ഫയലായിരിക്കും കിട്ടുന്നത്. അത് അൺസിപ്പ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് എല്ലാ മ്യൂസിക്കും കിട്ടും. അതേപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗണ്ട് എഫക്ട്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ നമ്മുടെ സ്പീഡ് റാമ്പിങ് എഫക്ട്സിൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ കാർഡ് ഞാൻ മുകളിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ ജസ്റ്റ് പോയൊന്ന് മ്യൂസിക്കൊക്കെ കേട്ടിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഗൈസ്.